സത്യനന്ദിക്കാടിന്റെ സന്ദേശം സിനിമയിൽ തെരഞ്ഞെടുപ്പ് തോൽവിക്ക് കാരണമായി പാർട്ടിയുടെ താത്വിക ആചാര്യനായ ശങ്കരാടി ഇങ്ങനെ പറയുന്നു. അന്തർധാരകൾ സജീവമായിരുന്നു, അത് അറിയാതെ പോയി. അതാണ് തോൽവിക്ക് കാരണം. ഇത് തന്നെയാണ് അറ്റ്ലസ് രാമചന്ദ്രനും പറയാനുള്ളത്. അന്തർധാര സജീവമായിരുന്നു, ഞാൻ മാത്രം അറിഞ്ഞില്ല. അത് മനസ്സിലാക്കാത്ത വീഴ്ച എന്നെ തകർത്തു. ഇനി ഞാൻ തിരിച്ചു വരും, അറ്റ്ലസ് ജ്വല്ലറി വീണ്ടും സജീവമാകും. മറ്റൊരർത്ഥത്തിൽ പറഞ്ഞാൽ ബാങ്കുകളാണ് എന്നെ ചതിച്ചത്. റിപ്പോർട്ടർ ടിവിയിലെ നികേഷ് കുമാറിന് നൽകിയ അഭിമുഖത്തിൽ അറ്റ്ലസ് രാമചന്ദ്രൻ വിവരിച്ചു. കേരളത്തിലെ ചില ബിസിനസ് വിമന്മാരാണ് അറ്റ്ലസിനെ തകർത്തതെന്ന് മറുനാടൻ നേരത്തെ റിപ്പോർട്ട് ചെയ്തിരുന്നു. അറ്റ്ലസ് രാമചന്ദ്രന്റെ സൽപ്പേരും സമ്പത്തും നശിപ്പിക്കുകയായിരുന്നു അവരുടെ ലക്ഷ്യം. മറുനാടന്റെ ഈ വാർത്തകളെ സാധൂകരിക്കുന്നതാണ് അറ്റ്ലസ് രാമചന്ദ്രന്റെ വാക്കുകൾ. നന്നായി എണീറ്റ് നിന്നിട്ട് എന്നിട്ട് പറഞ്ഞാൽ മതിയെന്നാണ് തീരുമാനം. അറ്റ്ലസ് പറയുന്നു, താമസിയാതെ കച്ചവടം തുടങ്ങാനാകുമെന്നാണ് പ്രതീക്ഷ. യു എയിൽ നിലവിൽ ക്രിമിനൽ കേസൊന്നുമില്ല, ചില സിവിൽ കേസുകൾ. അതിനും നിയമപരമായ വഴികൾ കാണും, അതിനുശേഷം നാട്ടിലെത്തും. ഇതാണ് രാമചന്ദ്രന്റെ പ്രഖ്യാപനം. അന്തർധാരകൾ സജീവമായിരുന്നു. കോമ്പറ്റീറ്റേഴ്സിന്റെ ഇടയിലുണ്ടായിരുന്ന അന്തർധാരകളെ കുറിച്ച് അറിയില്ലായിരുന്നു. യു എയിൽ വന്ന ശേഷം ദുബായിൽ ഷോപ്പിംഗ് ഫെസ്റ്റിവൽ ഉണ്ടായിരുന്നു. നിങ്ങൾ ദുബായ് ഷോപ്പിംഗ് ഫെസ്റ്റിവൽ എന്ത് ചെയ്യും എന്ന ചോദ്യം അവിടെ ഉയർന്നു. ഞാൻ പറഞ്ഞു എല്ലാ ദിവസവും 1 കിലോ സ്വർണം സമ്മാനമായി നൽകുമെന്ന്. ഒടുവിൽ 10 കിലോ സ്വർണവും സമ്മാനം നൽകുമെന്ന് പ്രഖ്യാപിച്ചു. ഉടനെ സാമ്പത്തിക കാര്യ വകുപ്പ് പറഞ്ഞു പ്രമോഷൻ കമ്പനിയുടെ ചെയർമാൻ ആകണമെന്ന്. അവർ ഗോൾഡൻ ജ്വല്ലറി ഗ്രൂപ്പ് ഉണ്ടാക്കി, 6 കൊല്ലം അതിന്റെ ചെയർമാനായി. ഗൾഫിലെ സ്വർണ വ്യാപാരികളുടെ ലീഡർഷിപ്പ് എന്നിലേക്ക് വന്നു. അന്ന് യു എയിൽ സ്വർണത്തിന് ഒരു ഫിക്സഡ് വിലയുണ്ടായിരുന്നില്ല. ആളും തരവും നോക്കി വില നിശ്ചയിച്ചു, അതെല്ലാം അവസാനിപ്പിച്ചു. എന്റെ കടയിൽ ഇന്നത്തെ സ്വർണവില എന്ന ബോർഡ് തൂക്കി. ഇതോടെ ചൂഷണം തുടർന്നു. കൊച്ചി വിമാനത്താവളത്തിൽ ഡ്യൂട്ടി ഫ്രീ ഗോൾഡ് കടയ്ക്കായി ക്വാട്ട ചെയ്തത് ഏറ്റവും വലിയ തുക, തൊട്ടു താഴെയുള്ളത് ചെറിയ തുക. വ്യത്യാസത്തിലെ വ്യക്തി അദ്ദേഹം ഉടൻ ഹൈക്കോടതിയിൽ പോയി. ജഡ്ജ് തള്ളി, ആ കട തുറന്നു. ഇതോടെ അന്തർധാര കൂടുതൽ സജീവമായി. വീണ്ടും വീണ്ടും കട തുറന്നു. ലോകത്ത് 50 കടയായി. അറ്റ്ലസ് ലിമിറ്റഡ് ഇന്ത്യ എന്ന കമ്പനി തുടങ്ങി. അതിന്റെ ഷെയർ ബോംബെ ഓഹരി വിപണിയിലെത്തി. അങ്ങനെ ഒന്നുകൂടിയായപ്പോൾ അന്തർധാര അതിശക്തമായി. അതൊന്നും ഞാൻ അറിഞ്ഞിരുന്നില്ല. സ്വർണ വിൽപ്പനയുടെ 20% അറ്റ്ലസിന്റെ കയ്യിലായിരുന്നു. അറ്റ്ലസ് ഇല്ലാതെയായാൽ അതെല്ലാം മറ്റുള്ളവർക്ക് പങ്കിട്ടെടുക്കാം. അതാണ്, അങ്ങനെയാണ് എല്ലാം സംഭവിച്ചത്. ആ അന്തർധാരയെക്കുറിച്ച് രാമചന്ദ്രൻ വിശദീകരിക്കുന്നത് ഇങ്ങനെയാണ്. യു എൽ ബാങ്കിൽ നിന്ന് വായ്പയായി കിട്ടുന്നത് സ്വർണമാണ്. ആ സ്വർണം വിറ്റ് കിട്ടുന്ന തുകയിൽ നിന്ന് തിരിച്ചടയ്ക്കും. ഒരു വായ്പയുടെ തിരിച്ചടവ് 1 ദിവസത്തേക്ക് മുടങ്ങി. ആ സമയം അവർക്ക് നൽകിയ ബ്ലാങ്ക് ചെക്കിൽ അവർ എല്ലാ ലോൺ തുകയും ചേർത്തെഴുതി. ഇതോടെ എല്ലാ അർത്ഥത്തിലും തളർന്നു. നേരെ നോക്കി നടന്നാൽ പോരാ, ചുറ്റും നോക്കണം. അത് ചെയ്തില്ലെന്നത് തെറ്റാണ്. ചെക്ക് മടങ്ങിയാൽ ഉടനെ പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുപോകും, പ്രീമിയർ കോടതിയിൽ കൊണ്ടുപോകും. 2 മാസം അവിടെ, അതിനുശേഷം അപ്പീൽ കേസ്. അങ്ങനെ അകത്ത് കിടന്നു. എന്നാൽ ഇപ്പോൾ യു എയിലും നിയമം മാറി. ചെക്ക് മുടങ്ങിയാൽ അത് ക്രിമിനൽ കുറ്റമല്ല. കസ്റ്റമറുമായി ചർച്ച ചെയ്ത് ബാങ്ക് ഒത്തുതീർപ്പിലെത്തണം. നാട്ടിലും ഒരു ബാങ്കിൽ നിന്ന് ലോൺ എടുത്തു, ജാമ്യ വസ്തു നൽകി. അപകടം വന്നപ്പോൾ ആ വസ്തുവിന്റെ മുമ്പിൽ ബോർഡ് വച്ചു. ഇതോടെ വില കുറഞ്ഞു. ചിലത് വിറ്റു, ചിലത് ആ ബാങ്ക് സ്വന്തമാക്കി. ഇതെല്ലാം വലിയ നഷ്ടം. ആ ബാങ്ക് എന്റെ അടുത്ത് വന്നില്ല, പോലീസിന്റെ അടുത്ത് കേസ് കൊടുത്തു. എന്നെ നശിപ്പിച്ചത് ബാങ്കാണ്. അവരുടെ ഉദ്ദേശം വേറെയാണ്. കോഴിക്കോട് മുതൽ തിരുവനന്തപുരം വരെ നല്ല കണ്ണായ സ്ഥലങ്ങളുണ്ട്. ഇതെല്ലാം നഷ്ടമായി, അറ്റ്ലസ് വിശദീകരിക്കുന്നു. വ്യക്തി ജീവിതം വളരെ ഹാപ്പി. കൂടുതൽ സമയം ഭാര്യയോടൊപ്പം. സന്തോഷകരമാണ് ഇപ്പോഴും ജീവിതം. കൂടുതൽ സമയം പുസ്തകം വായിക്കുക. ചാനൽ തുറക്കുമ്പോൾ എന്തൊക്കെയാണ് കാണുന്നത്? തിരിച്ചു വരും. എന്റെ ഒരു കുട്ടിയാണ് അറ്റ്ലസ്. അതിനെ സംരക്ഷിക്കുക എന്നത് കടമ. ധനാഢ്യനാകുക എന്ന മോഹമില്ല. കടം മടക്കി കൊടുക്കുക, സ്ഥാപനത്തെ തിരികെ കൊണ്ടുവരിക, അറ്റ്ലസിനെ നന്നായി നിർത്തുക. ആ ബ്രാൻഡ് തന്നെയാണ് ജീവിതം. അറ്റ്ലസ് ഇല്ലാതെ ജീവിതം ആലോചിക്കാനും പറ്റില്ല. തിരിച്ചു വരുമെന്ന് അറ്റ്ലസ് വിശദീകരിക്കുന്നത് ഇങ്ങനെയാണ്.